ചപ്പാത്തി ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. മൂന്ന് തരം ചപ്പാത്തിയാണ്. ഒന്ന് സാധാരണ സോഫ്റ്റായിട്ട് ചപ്പാത്തി ഉണ്ടാക്കുന്നത്, രണ്ട് നെയ്യ് ഒഴിച്ച് എങ്ങനെ ചപ്പാത്തി ഉണ്ടാക്കാം, മൂന്ന് നെയ്യ് അകത്ത് വെച്ച് മടക്കി ലേയേഡ് ചപ്പാത്തി എങ്ങനെ ഉണ്ടാക്കാം. അര കിലോ ഗോതമ്പ് പൊടി ഒരു പാത്രത്തിലെടുത്ത് അതിലേക്ക് അര ടീസ്പൂൺ ഉപ്പ് ചേർത്ത് ഒന്ന് മിക്സ് ചെയ്യണം. ഇതിലേക്ക് ചെറിയ ചൂടുവെള്ളം, തണുപ്പ് മാറിയ ചെറിയ ചൂടുവെള്ളം ഒഴിച്ച് നമുക്കത് നന്നായിട്ട് കുഴച്ചെടുക്കാം. പതുക്കെ പൊടി നനച്ച് നനച്ച് വേണം എടുക്കാൻ, വെള്ളം കൂടി പോകാതെ നോക്കണം. ആദ്യമേ ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചൊന്ന് മിക്സ് ചെയ്തിട്ട് വെള്ളം കുറവാണെന്ന് തോന്നിയാൽ പിന്നീട് കുറേശ്ശെ വെള്ളമേ ഒഴിക്കാവുള്ളൂ. ഗോതമ്പ് പൊടി മുഴുവൻ നനഞ്ഞ് നമുക്ക് ഉരുട്ടിയെടുക്കാവുന്ന പാകത്തിന് ഉള്ള വെള്ളം മതി. ചപ്പാത്തിക്ക് ഒത്തിരി വെള്ളം വേണ്ട. നന്നായി കുഴച്ച് നന്നായി ഇടിച്ച് ഉരുട്ടി കുഴച്ചെടുക്കണം. അതങ്ങനെ ഒരു നന്നായി നമ്മളത് മിക്സ് ചെയ്താലേ ഉള്ളൂ സോഫ്റ്റ് ആവുള്ളൂ. വേണമെങ്കിൽ ഒരു 10 മിനിറ്റ് ഇങ്ങനെ ചെയ്തിട്ട് മാറ്റി വെച്ചിട്ട് 10 മിനിറ്റ് കഴിഞ്ഞ് ഒന്നും കൂടെ നമുക്ക് കുഴച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ കുറച്ചും കൂടെ ഒരു മയം വരും. നമ്മളിങ്ങനെ ഞെക്കി നോക്കുമ്പോൾ അത് പൊങ്ങി വരുന്നതാണ് അതിൻ്റെ ആ സോഫ്റ്റ്നെസ് ആയോ എന്നത് അറിയാനുള്ള മാർഗം. പിന്നെ നമ്മളിനി ഓരോ ചെറിയ ഉരുളകൾ ഒരേ വലിപ്പത്തിലുള്ള ചെറിയ ഉരുളകളാക്കി എടുത്തിട്ട് നന്നായി ഉരുട്ടി വെക്കണം. അപ്പോഴാണ് ആ വട്ടം ഷേപ്പ് കിട്ടാനുള്ള മാർഗം. നല്ലതായിട്ട് ഉരുട്ടി വെച്ചിട്ട് വേണം. ചപ്പാത്തി പലകയിൽ ഒരല്പം പൊടി തൂകി അതിൻ്റെ മുകളിൽ ഈ ഉരുള വെച്ച് ചപ്പാത്തി ഉരുട്ടുന്നത് വെച്ച് നമ്മൾ ഉരുട്ടിയെടുക്കണം. തിരിച്ചും മറിച്ചും അതിട്ട് ആ വട്ടം ഷേപ്പ് കിട്ടുന്നത് പോലെ വേണം നമ്മൾ പരത്തിയെടുക്കാൻ. നല്ല കനം കുറഞ്ഞ് പരത്തിയെടുക്കണം. എത്രയും കനം കുറയുന്നു അത്രയും ചപ്പാത്തി സോഫ്റ്റ് ആയിരിക്കും. എന്നാൽ അത് വിട്ടു പോവുകയും ചെയ്യരുത്. ഇതിപ്പോൾ ഏകദേശം പരന്നു കഴിഞ്ഞു. നമുക്ക് ഒരു തവ ചൂടാക്കി വെച്ചിരിക്കണം. മീഡിയം ഫ്ലെയിം മതി. ഒത്തിരി തീയായി കഴിഞ്ഞാൽ പെട്ടെന്നത് കരിഞ്ഞു പോകും. അതുകൊണ്ട് മീഡിയം ഫ്ലെയിമിലിട്ട് ചപ്പാത്തി ഇട്ട് ഒന്ന് പൊങ്ങി വരുന്ന കാണുമ്പോഴേക്കും അത് മറിച്ചിടണം. മറിച്ചിട്ട് ആ സൈഡ് വെന്ത് കഴിയുമ്പോൾ അവിടെയും പൊങ്ങി വരുമ്പോഴത്തേക്കും ഒന്നുകൂടെ തിരിച്ചിട്ട് വേണമെങ്കിൽ ഒന്ന് സൈഡൊക്കെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം. അപ്പോഴേക്കിത് അകം നന്നായി വീർത്ത് വരും. സൈഡൊക്കെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ കുറേ കൂടെ നന്നായി അത് പൊങ്ങി വരും. ഇങ്ങനെ പൊങ്ങി വരുമ്പോഴാണ് അത് ഏറ്റവും നല്ല സോഫ്റ്റ് ആവുന്നത്. ഇതിപ്പം ആവശ്യത്തിന് വെന്ത് കഴിഞ്ഞു. തിരിച്ചിട്ട് ഇതുപോലെ ഇരിക്കും. അങ്ങനെ തിരിച്ചിടണമെന്ന് തിരിച്ചിട്ട് ഒന്നും കൂടി ചൂടാക്കണമെന്നില്ല. 3 പ്രാവശ്യം ആകെ 3 പ്രാവശ്യം തിരിച്ചിട്ടാൽ മതി. ഇനി രണ്ടാമത് വന്ന് ഘീ ചപ്പാത്തി
അത് നമ്മളിതുപോലെ തന്നെ ചപ്പാത്തി പരത്തിയതിനു ശേഷം അത് തവയിലിട്ട് ചൂടാക്കി അത് പൊങ്ങി വരുമ്പോൾ മറിച്ചിട്ടിട്ട് നമ്മളതിൻ്റെ മുകളിൽ കാൽ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കണം. വീണ്ടും തിരിച്ചിട്ട് അതിൽ ഒരല്പം നെയ്യൊന്ന് തൂകി കൊടുക്കണം. ആവശ്യമനുസരിച്ച് നെയ്യ് കൂടുതൽ ചേർക്കാവുന്നതാണ്. ഇത് ഘീ ചപ്പാത്തി. ഇനി വന്ന് നമ്മൾ ഈ ചപ്പാത്തി മടക്കി ലെയറാക്കി എടുക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഇതുപോലെ തന്നെ വട്ടത്തിൽ ചപ്പാത്തി പരത്തിയിട്ട് അതിലേക്ക് കുറച്ച് നെയ്യൊന്ന് നന്നായി തടവി നേരെ പകുതിയായി മടക്കണം. വീണ്ടും ആറ്റമൊക്കെ ഒന്ന് ഒട്ടിച്ചു കൊടുത്താൽ നെയ്യ് വെളിയിലേക്ക് ചാടിപ്പോകാതെ ഇരിക്കും. വീണ്ടും ഒരല്പം നെയ്യും കൂടെ അതിൻ്റെ ഇടയ്ക്ക് ചേർത്തിട്ട് ഒന്നുകൂടി മടക്കണം. അത് തേക്കാഞ്ഞത് നമ്മൾ ഇനിയും അത് പരത്താനുള്ളതായതുകൊണ്ടാണ് നെയ്യ് സ്പൂൺ വെച്ച് പരത്താതിരുന്നത്. ആ സൈഡെല്ലാം ഒന്ന് ഒട്ടിച്ചു കൊടുത്തിട്ട് വീണ്ടും നമ്മൾ പൊടി തൂകി ചെറുതായി പരത്തണം. മാക്സിമം ഒരു ട്രയാങ്കിൾ ഷേപ്പ് പോലെ കോൺ ഷേപ്പിൽ അത് കിട്ടണം. ഇങ്ങനെ ആവശ്യത്തിന് പരത്തിയതിന് ശേഷം തീരെ കനം കുറയണ്ട, വീണ്ടും ചൂടായ തവയിലിട്ട് എടുക്കണം. ഇതിലും വേണമെങ്കിൽ പുറമേ നെയ്യ് പുരട്ടാവുന്നതാണ്. നമ്മൾ ഓൾറെഡി അകത്ത് നെയ്യ് ഇട്ടിട്ടുള്ളത് കൊണ്ട് കൂടുതലും നെയ്യ് തേക്കുന്നില്ല. ഇത് നന്നായി പുള്ളി വരും, അകമെല്ലാം വേകാൻ ഇങ്ങനെ പോകും, പൊള്ളേണ്ടത് ആവശ്യമാണ്. നമ്മളത് മുറിച്ച് നോക്കിക്കഴിഞ്ഞാൽ അകത്ത് മൂന്ന് നാല് ലെയറുള്ള കാണാം. അകം വെന്ത് കാണും, ഇങ്ങനെ ഇരുന്നാലും അകം വെന്ത് കാണും. താങ്ക് യു ഫോർ വാച്ചിങ്.